Hi students, welcome back. Today I am discussing gravitational potential energy at a height h from the earth surface. Okay, what about the value of gravitational potential energy at a height h above the earth surface? Okay, for this we know that earth of mass m, earth having mass capital M, radius of the earth is equal to capital R. Okay, on the surface of the earth, what about the gravitational potential energy? Okay, gravitational potential energy on the surface of the earth, okay, equal to minus G M M divided by R. Okay, R is the radius of the earth. Then gravitational potential energy on the surface of the earth is equal to minus G M M divided by R. Okay. Then what about the gravitational potential energy at a height h above the surface of the earth? Gravitational potential energy at a height h above the surface of the earth, that can be written as, okay, gravitational potential energy at a height h above the surface of the earth. Surface of earth, that is equal to minus G M M divided by, what about the height? Height is equal to R plus H, that is from the center height is equal to R plus H. Okay, these are the two values of gravitational potential energy on the surface of the earth and gravitational potential energy at a height h above the surface of the earth. Okay, then change in energy. Okay, change in gravitational potential energy. Change in gravitational potential energy. Okay, change in gravitational potential energy that is equal to potential energy final minus potential energy initial. Change in potential energy is equal to final potential energy minus initial potential energy. Now we want to substitute that value. This is the final potential energy and this one is the initial potential energy. So minus GMM divided by R plus H is the final potential energy minus initial potential energy, that's equal to minus GMM divided by R plus R. Okay, minus GMM divided by R. Okay, from this equation we can write minus GMM divided by R plus H, minus of minus plus GMM divided by R. Okay, we can write GMM divided GMM, that is taken outside, into 1 by capital R minus R plus H, 1 by R plus H. Okay, GMM into 1 by R minus 1 by R plus H. Okay, then again on solving this equation, that's equal to GMM into, okay, by taking the common denominator, R into R plus H. Okay, on the numerator, R plus H minus R. Okay, R plus H minus R. Okay, minus R plus R get cancelled. Then we can write
GMM, change in potential energy. Change in potential energy is equal to G capital M small m into H. Okay, H is here divided by R into R plus H. Okay. Now, if height of this body is negligibly small or compared with the radius of the earth. Okay, when the height of the body is negligibly small or compared with the radius of the earth, that is H is very less than that of R, in that case potential energy is equal to, what about here, G capital M small m into H divided by R square, R into R plus H, that is equal to R into R plus H. H is taken as 0, then it becomes equal to R. Or H is neglected here, then R plus H is equal to R, then R into R. R into R is equal to R square. Okay. Then change in potential energy. Change in potential energy is equal to GMM H divided by R square. Okay. GMM H divided by R square is the change in potential energy. Okay. Now, we know that what about acceleration due to gravity? My equation for the acceleration due to gravity is equal to GM divided by R square. Okay. GM by R square is equal to acceleration due to gravity. Now, we can write GM by R square. Okay. Here, GM by R square is here. Okay, instead of GM by R, we can write small g into M into H. That's equal to MGH. Okay, change in potential energy. Change in potential energy on the surface of the, at a height H above the surface of the earth, that is equal to MGH. Okay, what's the equation for the potential energy at a height H above the surface of the earth? In work energy power chapter, we already studied that the potential energy at a height H above the surface of the earth is equal to MGH. From here also, we got the answer. Potential energy at a height above the surface of the earth, which is equal to MGH. Okay. To find out the gravitational potential energy at a height H above the surface of the earth. Okay. At a height H above the surface of the earth. First of all, we want to write what about the potential energy on the surface of the earth. Potential energy on the surface of the earth is equal to minus GMM divided by capital R. Capital R is the radius of the earth. Capital M is the mass of the earth. Small m is the mass of this body. Okay. Then we want to write what about the potential energy at a height H above the surface of the earth. That is minus GMM divided by R plus H. Okay. Then change in potential energy is equal to final potential energy minus initial potential energy. On solving that, change in potential energy is equal to GMMH divided by R into R plus H. Okay. Now we want to take H is very less than that of the radius of the earth. Then R plus H is approximated to R. Okay. When H is very small as compared to capital R, then R plus H is taken as R. Okay, capital R. H is neglected there. Then change in potential energy is equal to GMMH divided by R into R. Okay. Then we know the acceleration due to gravity GM divided by R square. Okay. Then we can substitute the value of G instead of GM by R square in this equation. Then instead of GM by R square, we can write G. Then the potential energy, change in potential energy, that is equal to MGH. Okay, change in potential energy is equal to MGH. This is the gravitational potential energy at a height H above the surface of the earth. Now we can go through the topic escape velocity. Escape velocity is the minimum velocity required for an object to escape from the gravitational field. Okay. Escape velocity ennu parayumbo, it is the minimum velocity. Okay. Oru body ku kittenda minimum velocity. Endinu vendite?
to escape from the gravitational field. Okay, gravitational field il ninna escape cheythu porattekku povanayittu oru body ku aavashyamulla minimum energy ye nammal parayna minimum velocity nammal parayna perana escape velocity ennu parayna. Okay, appo namukku endu cheyyam oru earth consider cheyyam. Okay, അതിന്റെ സർഫസില ഒരു ഗിവൺ മാസ് ഉണ്ട്. അതിന്റെ മാസ് ക്യാപിറ്റൽ എം ആണ്. ഈ ഒബ്ജക്റ്റിന്റെ മാസ് സ്മോൾ എം ആയിട്ട് എടുക്കാം. റേഡിയസ് ഓഫ് ദി എർത്ത് ഈസ് ഈക്വൽ ടു ക്യാപിറ്റൽ ആർ ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. ഓക്കേ, എർത്തിന്റെ സർഫസിൽ നിന്ന് ഈ ഒരു ബോഡിയെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇൻഫിനിറ്റിയിലേക്ക് എന്ന് വെച്ചാൽ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യണം, മൂവ് ചെയ്യിക്കണം. ഓക്കേ, എസ്കേപ്പ് ചെയ്യിക്കണം. അതിനാവശ്യമായിട്ടുള്ള മിനിമം വെലോസിറ്റി. ഓക്കേ, ഈ ബോഡി ഇവിടെ ആയിരിക്കുമ്പോൾ ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് ആയിരിക്കുമ്പോൾ വാട്ട് അബൌട്ട് ദ പൊട്ടൻഷ്യൽ എനർജി ഓഫ് ദിസ് ബോഡി? പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു മൈനസ് ജി എം എം ഡിവൈഡഡ് ബൈ ആർ ആണ്. ഓക്കെ, വെൻ ദ ബോഡി ഈസ് ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു മൈനസ് ജി എം എം ഡിവൈഡഡ് ബൈ ആർ എന്ന് എടുക്കാം. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് വാട്ട് അബൌട്ട് ദ കൈനറ്റിക് എനർജി? ഓക്കെ, ഈ ബോഡിയെ നമ്മൾ മേളിലേക്ക് വിടുന്ന വെലോസിറ്റി, ഓക്കെ, ബി വെലോസിറ്റിയിലാണ് നമ്മൾ ഈ ബോഡിയെ മേളിലേക്ക് എന്ത് യാത്രോ ചെയ്യുന്നതെങ്കിൽ വാട്ട് അബൌട്ട് ദ കൈനറ്റിക് എനർജി പൊസസ് ബൈ ദാറ്റ് ബോഡി അറ്റ് ദ ടൈം ഓഫ് പ്രൊജക്ഷൻ? ഓക്കെ, പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് അതിന്റെ കൈനറ്റിക് എനർജി എങ്ങനെയായിരിക്കാം? കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ. ഓക്കെ, ഹാഫ് എം വി സ്ക്വയർ ആണ് കൈനറ്റിക് എനർജി ഓഫ് ദാറ്റ് ബോഡി. ഓക്കെ, ദെൻ ഇനി ഈ ബോഡി എന്ത് ചെയ്യാണ്? എസ്കേപ്പ് ഫ്രം ദ ഗ്രാവിറ്റേഷണൽ ഫീൽഡ്. ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റിയിലേക്ക് പോയി. നമുക്കറിയാം പൊട്ടൻഷ്യൽ എനർജി അറ്റ് ഇൻഫിനിറ്റി ദാറ്റ്സ് ഈക്വൽ ടു സീറോ അല്ലെ. ഇൻഫിനിറ്റിയിൽ എത്തുമ്പോൾ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്ന് പുറത്തേക്ക് പോവാണ് എന്ന് വെച്ചാൽ ഇൻഫിനിറ്റിയിലേക്ക് പോവാണ്. അപ്പൊ ഇൻഫിനിറ്റിയിൽ എത്തിക്കഴിയുമ്പോൾ പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു നമുക്ക് എങ്ങനെ എഴുതാം, അറ്റ് ഇൻഫിനിറ്റി അല്ലെ, അറ്റ് ഇൻഫിനിറ്റി, ഇൻഫിനിറ്റിയിൽ എത്തി. അപ്പൊ പൊട്ടൻഷ്യൽ എനർജി അറ്റ് ഇൻഫിനിറ്റി ദാറ്റ്സ് ഈക്വൽ ടു മൈനസ് ജി എം എം ഡിവൈഡഡ് ബൈ ഇൻഫിനിറ്റി എന്ന് കൊടുക്കാം. ദാറ്റ്സ് ഈക്വൽ ടു സീറോ അല്ലെ. പൊട്ടൻഷ്യൽ എനർജി അറ്റ് ഇൻഫിനിറ്റി ഈസ് ഈക്വൽ ടു സീറോ. ഓക്കെ, ദെൻ വാട്ട് അബൌട്ട് ദ കൈനറ്റിക് എനർജി അറ്റ് ദാറ്റ് കണ്ടീഷൻ? ഇൻഫിനിറ്റിയിൽ എത്തുമ്പോൾ അതിന്റെ കൈനറ്റിക് എനർജി എങ്ങനെയായിരിക്കും? ഇപ്പൊ പൊട്ടൻഷ്യൽ എനർജി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പൊട്ടൻഷ്യൽ എനർജി സീറോ ആണ്. ഇനി കൈനറ്റിക് എനർജി എങ്ങനെയായിരിക്കാം? കൈനറ്റിക് എനർജി ബിക്കംസ് ഈക്വൽ ടു സീറോ. ഓക്കെ, കാരണം എന്താണ്? മേളിലേക്ക് പോകുന്തോറും ഈ ഒബ്ജക്റ്റിന്റെ വെലോസിറ്റി എന്ത് ചെയ്യും? കുറഞ്ഞു കുറഞ്ഞു വരും അല്ലെ. മേളിലേക്ക് പോകുന്തോറും ആസ് ദ ഡിസ്റ്റൻസ് ഇൻക്രീസസ്, നമ്മൾ വി വെലോസിറ്റിയോടുകൂടി എറിഞ്ഞാലും മേളിലേക്ക് പോകുന്നതിനനുസരിച്ച് അതിന്റെ വെലോസിറ്റി എന്ത് ചെയ്യും? കുറഞ്ഞു കുറഞ്ഞു വരും. ഇൻഫിനിറ്റിയിൽ എത്തുമ്പോൾ അതിന്റെ വെലോസിറ്റി എന്തായി അല്ലെ? എസ്കേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫിനിറ്റിയിലേക്ക് പോകുന്നതിനനുസരിച്ച് അതിന്റെ വെലോസിറ്റി എന്തായി? സീറോ ആയി. ഓക്കെ, വെലോസിറ്റി അറ്റ് ഇൻഫിനിറ്റി ഈസ് ഈക്വൽ ടു സീറോ. സോ കൈനറ്റിക് എനർജി അറ്റ് ഇൻഫിനിറ്റി ഈസ് ടേക്കൻ ആസ് സീറോ. കൈനറ്റിക് എനർജി എന്തായിട്ട് എടുക്കാം? സീറോ ആയിട്ട് എടുക്കാം. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്ത് പറയാം? അക്കോർഡിംഗ് ടു കൺസർവേഷൻ ഓഫ് എനർജി. എന്താ കൺസർവേഷൻ ഓഫ് എനർജിയിൽ പറയുന്നത്? ടോട്ടൽ എനർജി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് വിച്ച് ഈസ് ഈക്വൽ ടു ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി. ഓക്കെ, ടോട്ടൽ എനർജി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് വിച്ച് ഈസ് ഈക്വൽ ടു ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി ആണ്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് എങ്ങനെ എഴുതാം? ടോട്ടൽ എനർജി, ഓക്കെ, ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത്, ഓൺ ദ സർഫസ്, സർഫസ് ഓഫ് എർത്ത്, ഓക്കെ, ഈക്വൽ ടു ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി, അറ്റ് ഇൻഫിനിറ്റി. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ടോട്ടൽ എനർജി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് ദാറ്റ് ഈസ് ഈക്വൽ ടു കൈനറ്റിക് എനർജി ഹാഫ് എം വി സ്ക്വയർ മൈനസ്, ഓക്കെ, കൈനറ്റിക് എനർജി പ്ലസ് മൈനസ് ജി എം എം ഡിവൈഡഡ് ബൈ ആ പൊട്ടൻഷ്യൽ എനർജി. കൈനറ്റിക് എനർജി പ്ലസ് പൊട്ടൻഷ്യൽ എനർജി ദാറ്റ്സ് ഈക്വൽ ടു ടോട്ടൽ എനർജി വിച്ച് ഈസ് ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് ദാറ്റ് ഈസ് ഈക്വൽ ടു വാട്ട് അബൌട്ട് ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി? പൊട്ടൻഷ്യൽ എനർജി അറ്റ് ഇൻഫിനിറ്റി പ്ലസ് കൈനറ്റിക് എനർജി അറ്റ് ഇൻഫിനിറ്റി, ബോത്ത് ആർ ഈക്വൽ ടു സീറോ അല്ലെ. രണ്ടിനെയും കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും എങ്ങനെയാണ്? ഇൻഫിനിറ്റിയിൽ സീറോ ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇനി ഒന്ന് ഈ ഇക്വേഷനെ റീഅറേഞ്ച് ചെയ്താൽ ഹൗ
half mv square. Half mv square is equal to gmm divided by r. Okay, ഇവിടെ ഒരു മൈനസ് സൈൻ ഉണ്ട്. ആ മൈനസ് സൈൻ ഈക്വൽ സൈൻ അപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? സ്മോൾ എം ക്യാൻസൽ ചെയ്യാം. വി സ്ക്വയർ ഇസ് ഈക്വൽ ടു ടു ജി എം ഡിവൈഡഡ് ബൈ ആർ. ഓക്കെ, വി സ്ക്വയറിന്റെ വാല്യൂ കിട്ടി. വി സ്ക്വയർ ഇസ് ഈക്വൽ ടു ജി എം ബൈ ആർ. വി എന്ന് പറയുന്നത് വെലോസിറ്റി ആണല്ലോ. ദെൻ വി ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ടു ജി എം ഡിവൈഡഡ് ബൈ ആർ. ഓക്കെ, ദിസ് ഈസ് ദ എസ്കേപ്പ് വെലോസിറ്റി. ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റിയുടെ ഇക്വേഷൻ എന്താണ്? റൂട്ട് ഓഫ് ടു ജി എം ഡിവൈഡ് ബൈ ആർ. എസ്കേപ്പ് വെലോസിറ്റി ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ എഴുതാം? വി ഇ അല്ലെ, വി എസ്കേപ്പ് എന്നുള്ള രീതിയിൽ വി ഇ എസ്. ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ടു ജി എം ഡിവൈഡഡ് ബൈ ആർ എന്ന് എടുക്കാം. ഓക്കെ, അപ്പൊ എസ്കേപ്പ് വെലോസിറ്റിയുടെ ഇക്വേഷൻ വളരെ സിമ്പിൾ ആയിട്ട് ഡിറൈവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, ടോട്ടൽ എനർജി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് എടുക്കുക, ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി എടുക്കുക. ദൻ അക്കോർഡിംഗ് ടു ദ കൺസർവേഷൻ ഓഫ് എനർജി, ടോട്ടൽ എനർജി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് ഈസ് ഈക്വൽ ടു ടോട്ടൽ എനർജി അറ്റ് ഇൻഫിനിറ്റി. രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യാം. ഇക്വേറ്റ് ചെയ്തൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ വെലോസിറ്റിയുടെ ഇക്വേഷൻ കിട്ടും. എസ്കേപ്പ് വെലോസിറ്റി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് ഈസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ടു ജി എം ഡിവൈഡഡ് ബൈ ആർ. ഓക്കെ, ഇനി നമുക്ക് അറിയാവുന്നതാണ് ആക്സലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി ജി ഇസ് ഈക്വൽ ടു ജി എം ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ. ഓക്കെ, ദെൻ നമുക്ക് ഇവിടെ നിന്ന് ജി എം എന്തായിട്ട് എഴുതാം? ജി എം ഇസ് ഈക്വൽ ടു സ്മോൾ ജി ഇൻടു ആർ സ്ക്വയർ. ഓക്കെ, അപ്പൊ എസ്കേപ്പ് വെലോസിറ്റിയുടെ രണ്ടാമത്തെ ഇക്വേഷനിലേക്ക് വരാം. ജി എമ്മിന് പകരം എന്ത് കൊടുക്കുക? ജി ആർ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ എസ്കേപ്പ് വെലോസിറ്റിയുടെ ഇക്വേഷൻ, ഫസ്റ്റ് ഇക്വേഷൻ ഏതാണ്? റൂട്ട് ഓഫ് 2gm divided by r. Okay, ഇവിടെ gm ന് പകരം ജി ആർ സ്ക്വയർ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. എസ്കേപ്പ് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് 2 ഇൻടു ജി ആർ സ്ക്വയർ ഡിവൈഡഡ് ബൈ ആർ. ആർ ആർ ക്യാൻസൽ, ദാറ്റ്സ് ഈക്വൽ ടു റൂട്ട് ഓഫ് 2gr. ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റി ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ടു ജി ആർ. ഇതാണ് എസ്കേപ്പ് വെലോസിറ്റിയുടെ ഇക്വേഷൻ. ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റി ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് ടു ജി ആർ അല്ലെങ്കിൽ റൂട്ട് ഓഫ് ടു ജി എം ഡിവൈഡഡ് ബൈ ക്യാപിറ്റൽ ആർ. ഓക്കെ, ഇനി ഈ എസ്കേപ്പ് വെലോസിറ്റിയുടെ വാല്യൂ ഫ്രം ദ സർഫസ് ഓഫ് ദ എർത്ത്, എർത്തിന്റെ സർഫസിൽ നിന്നുള്ളത് 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് ഫ്രം ദ സർഫസ് ഓഫ് ദ എർത്ത്. ഓക്കെ, ആൻഡ് ദിസ് എസ്കേപ്പ് വെലോസിറ്റി, ഈ എസ്കേപ്പ് വെലോസിറ്റിയുടെ വാല്യൂ എന്ന് പറയുന്നത് വിച്ച് ഇസ് വെരി വെരി ഗ്രേറ്റർ ദാൻ ദാറ്റ് ഓഫ് ആർ എം എസ് വെലോസിറ്റി ഓഫ് നൈട്രജൻ, ഹൈഡ്രജൻ, സൾഫർ എക്സെട്ര ഗ്യാസസ്. ഓക്കെ, അപ്പോ നൈട്രജൻ ഗ്യാസ് എടുത്താലും ഓക്സിജൻ ഗ്യാസ് എടുത്താലും അതുപോലെ തന്നെ ഹൈഡ്രജൻ എടുത്തിന്റെ കേസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ആർ എം എസ് വെലോസിറ്റി ഓഫ് ദീസ് ഗ്യാസസ് വിച്ച് ഇസ് ലെസ് ദാൻ ദാറ്റ് ഓഫ് 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ്. ഓക്കെ, അപ്പൊ ആർ എം എസ് വെലോസിറ്റി എന്ന് പറയുന്നത് ഈ എസ്കേപ്പ് വെലോസിറ്റിനേക്കാൾ കുറവായതുകൊണ്ട് ആ ഗ്യാസസിന് ഒന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, എർത്തിന്റെ സർഫസിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത് പുറത്തേക്ക് പോകാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് എർത്തിന് എന്തുണ്ടെന്ന് പറയാം? ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടെന്ന് പറയാം. ഓക്കെ, അപ്പോ എസ്കേപ്പ് വെലോസിറ്റി വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ, എസ്കേപ്പ് വെലോസിറ്റി ഓൺ ദ സർഫസ് ഓഫ് ദ എർത്ത് വിച്ച് ഇസ് ഗ്രേറ്റർ ദാൻ വി ആർ എം എസ്, ആർ എം എസ് വെലോസിറ്റി ഓഫ് ഗ്യാസസ്. ഓക്കെ, ആർ എം എസ് വെലോസിറ്റി ഓഫ് ഗ്യാസസിനേക്കാളും കൂടുതലാണ് എസ്കേപ്പ് വെലോസിറ്റി. അപ്പൊ ആർ എം എസ് വെലോസിറ്റി ഒഫ് ഗ്യാസസ് വളരെ കുറവായതുകൊണ്ട് ഈ ഗ്യാസസിനൊന്നും തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, എസ്കേപ്പ് ചെയ്ത് പുറത്തേക്ക് പോവാൻ പറ്റാത്തത് കൊണ്ട് എർത്തിന് എന്തുണ്ട്? അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എസ്കേപ്പ് വെലോസിറ്റി, ഇത് എർത്തിന്റെ കേസിലാണ് എസ്കേപ്പ് വെലോസിറ്റി ഓഫ് എർത്ത്. ഓക്കെ, ഫ്രം ദ സർഫസ് ഓഫ് എർത്ത് എസ്കേപ്പ് വെലോസിറ്റി ഈസ് ഈക്വൽ ടു 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, ഇനി എർത്ത് മൂണിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ, ഇൻ ദ കേസ് ഓഫ് മൂൺ എസ്കേപ്പ് വെലോസിറ്റി, ഓക്കെ, എസ്കേപ്പ് വെലോസിറ്റി ഫ്രം മൂൺ വിച്ച് ഈസ്, ഓക്കെ, മൂണിന്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ വിച്ച് ഈസ് ഈക്വൽ ടു 2.38 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. ഓക്കെ, 2.38 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് എസ്കേപ്പ് വെലോസിറ്റി ഓഫ് മൂൺ. ഓക്കെ, ഈ എസ്കേപ്പ് വെലോസിറ്റി ഓഫ് മൂൺ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ
മൂണിന്റെ സർഫസിൽ നിന്ന് ഒരു ബോഡിക്ക് എസ്കേപ്പ് ചെയ്ത് പുറത്തേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ള വെലോസിറ്റി ദാറ്റ്സ് ഈക്വൽ ടു 2.38 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് ഓക്കേ ഈ എസ്കേപ്പ് വെലോസിറ്റി ഓഫ് മൂൺ which is less than that of VRMS. RMS velocity of gases ഇനേക്കാളും എന്താണ് കുറവാണ് ഓക്കേ അപ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ മെയിൻ ചെയ്യുന്നത് ഈ RMS velocity of gases എന്ന് പറയുന്നത് ഈ escape velocity ഇനേക്കാൾ കൂടുതലാണ് അപ്പോൾ ആ gases ന് എന്ത് ചെയ്യാൻ പറ്റും escape ചെയ്ത് മൂണിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് പറ്റും സോ there is no atmosphere on moon എന്ന് നമുക്ക് പറയാം ഓക്കേ മനസ്സിലാക്കേണ്ട കേസ് ഇതാണ് എസ്കേപ്പ് വെലോസിറ്റി ഫ്രം എർത്ത് ഈസ് ഈക്വൽ ടു 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആൻഡ് എസ്കേപ്പ് വെലോസിറ്റി ഫ്രം മൂൺ ഈസ് ഈക്വൽ ടു 2.38 കിലോമീറ്റർ പെർ സെക്കൻഡ് ഓക്കെ എർത്തിന് അറ്റ്മോസ്ഫിയർ ഉള്ളത് എന്തുകൊണ്ടാണ് മൂണിന് അറ്റ്മോസ്ഫിയർ ഇല്ലാത്തത് എന്തുകൊണ്ടാണ് അത് രണ്ടും മനസ്സിലാക്കിയിരിക്കാം RMS വെലോസിറ്റി ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് എങ്ങനെയാണ് എർത്തിലാണെങ്കിൽ വിച്ച് ഇസ് ലെസ് ദാൻ ദാറ്റ് ഓഫ് എസ്കേപ്പ് വെലോസിറ്റി മൂണിന്റെ കേസ് ആണെങ്കിൽ RMS velocity of gas molecule which is greater than that of the escape velocity ആണ് അതുകൊണ്ട് മൂണിന് എന്തില്ല ഒരു അറ്റ്മോസ്ഫിയർ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലെ ഗ്യാസ് മോളിക്യൂൾസ് എല്ലാം എസ്കേപ്പ് ചെയ്ത് പോയി അപ്പൊ അവിടെ എന്തില്ല അറ്റ്മോസ്ഫിയർ ഇല്ല ഓക്കെ ഐ ഹോപ്പ് ദീസ് ടോപ്പിക്സ് ആർ ക്ലിയർ ഫോർ യു ഇഫ് യു ലൈക്ക് ദിസ് വീഡിയോ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് എനേബിൾ ദ ബെൽ ബട്ടൺ താങ്ക് യു